ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദി ജ്യൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത് നമുക്ക് ഓവുലേഷൻ കഴിഞ്ഞ സമയത്തും ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്തും പ്രഗ്നൻസിയുടെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ജലദോഷം, ചുമ, തുമ്മൽ, തലവേദന എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും ഡയറക്റ്റ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മെഡിസിൻ വാങ്ങിച്ച് കഴിക്കാമോ എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നത് കൊണ്ടും ഒക്കെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ ഒരുവിധം ജലദോഷവും ചുമയും തുമ്മലും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പലരും തന്നെ ഇപ്പോൾ ഒരു പനി, ചെറിയൊരു ചൂട് നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡോളോ കഴിക്കും. പനി ഉണ്ടെങ്കിൽ ഡോളോ കഴിക്കും. നമ്മൾ ചിലപ്പോൾ ഡോളോ 500 ആയിരിക്കും, ഡോളോ 750 ആയിരിക്കും, നമ്മളത് കഴിക്കും. അതുപോലെ ജലദോഷം ഉണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ജലദോഷത്തിൻ്റെ മരുന്ന് വാങ്ങിക്കും. തൊണ്ടവേദന ഉണ്ടെങ്കിൽ സ്ട്രെപ്സിൽസ് കഴിക്കും. അതുപോലെ ഓരോരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. സ്ട്രെപ്സിൽസ് അല്ലാതെ തൊണ്ടവേദനയ്ക്കായിട്ട് മരുന്ന് വാങ്ങിക്കുന്നവരുണ്ട്, തുമ്മലിന് മരുന്ന് വാങ്ങിക്കുന്നവരുണ്ട്. തുമ്മലിൻ്റെയൊക്കെ മരുന്നുകളൊക്കെ നമുക്കറിയാം. ഒരുവിധം ആൾക്കാരെല്ലാം തുമ്മലിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ ആ ഡോസിൽ ഇങ്ങനെ നമുക്ക് കിട്ടുമ്പോഴേക്കും നമ്മൾ ഉറക്കം വന്ന് ചിലവർക്കൊക്കെ ഇങ്ങനെ ഉറങ്ങി പോകാറുണ്ട്, നമ്മൾ ടയേർഡ് ആവാറുണ്ട്. ഇത് എൻ്റെ കേസിലാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ തുമ്മലിൻ്റെ മരുന്ന് കഴിക്കുമ്പോഴേക്കും നേരത്തേക്ക് ഉറങ്ങി പോകുമായിരുന്നു. ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് എനിക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്തും അതുപോലെ തന്നെ പ്രഗ്നൻസിയുടെ ഓരോ മാസങ്ങളിലും നമ്മൾ കഴിക്കേണ്ടത് നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് തരുന്ന മെഡിസിൻ ആയിരിക്കണം. അതല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു ഡോക്ടറെ പോയി കണ്ടതിന്, നമ്മൾ ഏതെങ്കിലും ഒരു നല്ലൊരു ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം അവരോട് പറയണം, ഞാൻ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് മന്ത് അല്ലെങ്കിൽ സെക്കൻഡ് മന്ത് വാട്ട് എവർ ഇറ്റ് ഈസ് നമ്മൾ പ്രഗ്നൻ്റ് ആണ് എന്ന കാര്യം അവരോട് പറയണം. അതിനുശേഷം നമുക്ക് ഡോസ് കുറഞ്ഞ രീതിക്കുള്ള എന്നാൽ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് അവർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. ആ മരുന്ന് വേണം നമ്മൾ കഴിക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്തും അതുപോലെ തന്നെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലും നമ്മുടെ കുഞ്ഞിൻ്റെ ഗ്രോത്ത് തുടങ്ങുന്ന ആ ഒരു സമയമാണ്. ആ ഫങ്ഷണൽ ആക്ടിവിറ്റീസും അതുപോലെ ഓർഗൻ ഡെവലപ്മെൻറ്റും ഒക്കെ തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള മെഡിസിൻസ്, ചിലപ്പോൾ ഡോസ് കൂടിയ മെഡിസിൻ എല്ലാം നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുഞ്ഞിൻ്റെ ഗ്രോത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. സാധാരണ ഓരോരുത്തരൊക്കെ ഈ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും ഡോളോ കഴിക്കാറുണ്ട്. ഒരു ദിവസം തന്നെ 3, 4, 5 ഡോളോ കഴിക്കുന്നവരുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇതൊട്ടും തന്നെ നല്ലതല്ല. ഗർഭിണികൾക്ക് വേണ്ടുന്ന മെഡിസിൻ തരേണ്ടത് ഡോക്ടറാണ്. കൃത്യമായിട്ടുള്ള ഡോസേജ് എത്രയുണ്ട് എന്നുള്ള രീതിക്ക് നമുക്ക് പറഞ്ഞു തരേണ്ടത് ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. പലരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഗർഭിണി നമുക്ക് ജലദോഷം അതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറുടെ മരുന്ന് എഴുതി തന്നിട്ടുണ്ടാവും. ആ ഒരു പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കും. ചിലപ്പോൾ 5 ദിവസമൊക്കെ കഴിക്കുന്ന മരുന്നാണെങ്കിൽ ചിലപ്പോൾ അത് ആൻറ്റിബയോട്ടിക് ആയിരിക്കും. നമ്മൾ പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് അമിതമായിട്ടുള്ള അളവിൽ നമുക്ക് ഒട്ടും ആവശ്യമില്ലാതെ നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്നത് കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. നമുക്ക് വേണ്ടുന്ന ആൻറ്റിബയോട്ടിക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമ്മുടെ ഡോക്ടർക്ക് അറിയാം. അത് അത്രയും നെസസറി ആണെങ്കിൽ മാത്രമേ ഡോക്ടർ നമുക്കത് പ്രിസ്ക്രൈബ് ചെയ്യുകയുള്ളൂ. അപ്പോൾ പഴയൊരു പ്രിസ്ക്രിപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് മെഡിക്കൽ ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് നമ്മൾ മരുന്ന് വാങ്ങിക്കരുത്. നമ്മളിപ്പോൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ഷോപ്പുകാരനോട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത്ര മനസ്സിലാക്കണമെന്നില്ല, അത്രയും അങ്ങനെയുള്ള മെഡിസിൻ എടുത്തു തരാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടതിന് ശേഷം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുക. അതല്ലാതെ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് മെഡിസിൻ വാങ്ങിച്ച് കഴിക്കരുത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ഹോം റെമഡീസ് തുടങ്ങുക. പീക്കിലെത്തിയിട്ട് ഹോം റെമഡീസ് തുടങ്ങാനല്ല പറയുന്നത്, സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഹോം റെമഡീസ് ചെയ്യുക. ഇപ്പോൾ ജസ്റ്റായിട്ടൊരു തൊണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ചെറു ചൂടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ നമുക്ക് കൊള്ളാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ചൂടുവെള്ളം കുടിക്കുക. തൊണ്ടവേദന ഉണ്ടെങ്കിൽ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മളൊന്ന് വായിലൊന്ന് കൊണ്ട് നോക്കുക. അതുപോലെ ജലദോഷം തുടങ്ങുന്നുണ്ടെങ്കിൽ ആവി പിടിച്ച് നോക്കുക. ആവിയിൽ നമ്മുടെ തുളസി ഇല ഇട്ടിട്ട് നമ്മൾ ആവി പിടിക്കുക, പനിക്കൂർക്കയിലായിട്ട് നമ്മൾ ആവി പിടിക്കുക. അതെല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ ചുക്ക് കാപ്പി ഏറ്റവും ബെസ്റ്റാണ്. ഒരു 10 രൂപയുടെ ഒരു പാക്കറ്റ് ഉണ്ടാകും ചുക്ക് കാപ്പിയുടെ. അത് നമ്മൾ ഇട്ടിട്ട് ചൂടോടെ അങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ നല്ലതാണ്. അതൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഈ ഹോം റെമഡീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ പിടിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഹെവി ആയി പോയിട്ട് നമ്മൾ ഹോം റെമഡീസിലോട്ട് കിടക്കരുത്. അത് മറ്റുള്ള സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കൂടുതൽ പനിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻസി സമയത്ത് അങ്ങനെയൊക്കെ വരുന്നത് നല്ലതല്ല. കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ഐ ഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിലേക്ക് മെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.